സൊക്കോളിലേക്കുള്ള യാത്രയിലാണ്. ഒരു ലോങ് വഴിയാണ്. ആ ലോങ് വഴിയിലൂടെ നടക്കുമ്പോഴാണ് ബീജ് യൂണിഫോമിലുള്ള ഈ മനുഷ്യനെ ഞാൻ കണ്ടത്. ഓർഗൻ ഗ്രൈൻഡേഴ്സ് എന്ന് വിളിക്കുന്ന ഇവർ മെക്സിക്കോ സിറ്റിയിൽ മാത്രം 450ൻ്റെ മുകളിലുണ്ട്. സ്പാനിഷ് ഭാഷയിൽ ഓർഗാനിയോ എന്ന് വിളിക്കുന്ന മ്യൂസിക് ഇൻസ്ട്രുമെൻ്റ് സ്ട്രീറ്റിൽ പെർഫോം ചെയ്തിട്ടാണ് ഇവർ ജീവിക്കുന്നത്. ഇതിന് 130 വർഷത്തെ ചരിത്രമുണ്ട്. ജർമ്മനിയിൽ നിന്ന് 130 വർഷം മുമ്പാണ് ഈ ഇൻസ്ട്രുമെൻ്റ് ഇവിടെ വന്നിരിക്കുന്നത്. ഒരു പ്രാവശ്യമെങ്കിലും ഇവരെ കാണാതെ, ഇവരുടെ മ്യൂസിക് കേൾക്കാതെ മെക്സിക്കോയിലെ സ്ട്രീറ്റിലൂടെ നിങ്ങൾക്ക് നടക്കാൻ പറ്റില്ല. എനിക്ക് വളരെ ഇമ്പ്രസീവായിട്ട് തോന്നിയിട്ടുള്ള ഒരു കാര്യം, കോൺട്രിബ്യൂഷന് വേണ്ടി അവർ ആ തൊപ്പി നമ്മളിലേക്ക് നീട്ടുമ്പോൾ നമ്മൾ പൈസ ഇട്ടാലും ഇട്ടില്ലെങ്കിലും അവർ ഗ്രാസിയാസ് എന്ന് പറയുന്നുണ്ട്. അതാണ് അവരുടെ കൾച്ചർ. ഇവർ പറയുന്നത് പണ്ടത്തെ പോലെ ഈ ആർട്ടിന് ഇപ്പോൾ ഒരു വിസിബിലിറ്റി ഇല്ല. ഇപ്പോഴത്തെ യൂത്തിന് വേണ്ട രീതിയിലുള്ള സ്ട്രീറ്റ് പെർഫോമേഴ്സ് ലേറ്റസ്റ്റ് ഇൻസ്ട്രുമെൻറ്റ് വെച്ചിട്ട് സൊക്കോള സ്ട്രീറ്റിൽ മൊത്തം കാണാൻ പറ്റും. അതുകൊണ്ട് തന്നെ ഇതൊരു ഡൈയിങ് ആർട്ടാണ്. അതുകൊണ്ട് തന്നെ എൻ്റെ റിക്വസ്റ്റ്, അവരെ കാണുമ്പം നിങ്ങൾ കോൺട്രിബ്യൂട്ട് ചെയ്തുകൊണ്ട് അവരുടെ ആർട്ട് ഫോമിനെ അക്നോളജ് ചെയ്യണം.